വരാലോ. അങ്ങനെ ഞങ്ങള് മൂന്നാർ യാത്ര തുടങ്ങി. വൈഫ് വണ്ടി ഓടിക്കണം, ഞാനുണ്ട്, മോനുണ്ട്, മോളുണ്ട്, ഇപ്പൊ നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയിട്ടാവും വീട്ടിൽ നിന്ന്? സമയം നോക്കിയായിരുന്നു 6 മണിക്ക് ഇറങ്ങി വീട്ടിൽ നിന്ന്. ഇപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ ഉണ്ടാവും. പെട്രോളൊക്കെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. തൃശ്ശൂർ, എറണാകുളം, പിന്നെ അങ്ങനെ ഇടുക്കിയിൽ പോയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് വേണം മൂന്നാർ കയറാൻ. വഴിയൊന്നും അറിയില്ല, ഒരു ഊഹം വെച്ച് അങ്ങ് പറക്കഞ്ഞ. ഗൂഗിൾ മാമനുണ്ടല്ലോ, ഗൂഗിൾ മാമനല്ല മാമിയെ. ഞാൻ മാമനാ. ഞാൻ മലയാളത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. വലത്തോട്ട് തിരിയുക, തെക്കോട്ട് തിരിയുക. എവിടെ തെക്ക്? അങ്ങനെ നമ്മുടെ ഗൂഗിളിനെ മലയാളത്തിലാക്കാത്തവർക്കൊന്ന് മലയാളത്തിലെ ഗൂഗിൾ മാപ്പ് ആക്കി നോക്കിയാൽ ഭയങ്കര സഹിക്കാം. അങ്ങനെ ഒരു 20 മിനിറ്റ്, 6:34, ഒരു 20 മിനിറ്റ് ഡ്രൈവ്. നേരെ പോയിട്ട് അങ്ങോട്ട് തിരിയണം. നമ്മള് NH 47 എത്തുന്നു. മണ്ണുത്തി, ഇത് മണ്ണുത്തി തന്നെയല്ല അല്ലേ? മണ്ണുത്തി കൂടിയിട്ട് വന്ന് കയറി NH 47 ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. NH 47 അവിടെ പാർക്കം വന്ന നിങ്ങൾക്ക് ആരത്? ആരാ ആരാ? പൊക്കച്ചിയ പൊക്കച്ചിറ ആരത്? ആരാ? അതെ, നമ്മളിങ്ങനെ NH കയറുന്നു. ഇവിടുന്ന് ഒരു 2-2.5-3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സംഭവബഹുലമായ പാലിയേക്കര ടോൾ പ്ലാസ. നമ്മൾ പിന്നെ ഫാസ്റ്റാഗ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെ നിർത്തി ഒരു ബ്രേക്ക് ചവിട്ടി അങ്ങ് പോവാം. ടോൾ പ്ലാസയിൽ ഒരു കോമഡി ഉണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോയിൽ പറയാൻ പറ്റില്ല. സെക്യൂരിറ്റി റീസൺ മൂലം ആ കോമഡി വീഡിയോയിൽ പറയാൻ പറ്റില്ല. പബ്ലിസിറ്റി ഉണ്ടായിരുന്നു, പേപ്പറിലൊക്കെ വന്നിരുന്നു. ഏതോ വലിയ കഴിവുള്ള പിള്ളേരാ. ഇവിടെയൊക്കെ മാന്തി പൊളിച്ചിട്ടായിരുന്നു. അങ്ങനെ നമ്മള് NH കയറി NH 47 നല്ല ടോള് കൊടുക്കണം. കുറച്ചുകൂടി കഴിഞ്ഞ് 80 രൂപയെന്നുണ്ട് 1 വേ. തിരിച്ചു വരുമ്പോൾ വീണ്ടും 40 രൂപ. അത് 24 ഹവറിനുള്ള അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും 80 അവര് ഫാസ്റ്റ് ആകുന്ന ടിങ് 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 എന്നുകൊണ്ട് കട്ടി. അപ്പൊ അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് പാലിയേക്കര ടോൾ പ്ലാസ. ഫാസ്റ്റാഗിന്റെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. നന്ദിയുണ്ട് ചേട്ടാ, നന്ദിയുണ്ട്. ചവിട്ടി നിർത്തിക്കോട്ടോ, അല്ലെങ്കിൽ നാളത്തെ ചിരിക്കും. 5 വണ്ടി തുറന്നു കൊടുക്കുന്ന നടന്നേ. ഇവിടെ 50 വണ്ടിയിൽ ഒരു തുറന്നു. പിന്നെ ആഴ്ചയിൽ ഇവിടെ അടി നടക്കും. ടോൾ പ്ലാസക്കാരും നാട്ടുകാരൊക്കെ കൂടെ അടി നടക്കും. അതെ, മറ്റേ ബാരിയർ ഗേറ്റിന്റെ വില കുറച്ച് കുറയ്ക്കായിരിക്കും നല്ലത്. അതാണ് നമ്മുടെ വണ്ടിക്ക് അവരുടെ വണ്ടിക്കൊക്കെ നല്ലത്. തെറ്റരുത്. ആ പോട്ടെ. എന്നിട്ടൊരു 160 രൂപ കാണിച്ചില്ലേ? 160 കട്ടായി എന്നാണോ കാണിച്ചത്?
ബാക്കി 200 റീചാർജ് ചെയ്ത് മറ്റേ ബാക്കി ഉണ്ടാവുമായിരിക്കില്ലേ? വാ ഉണ്ടടാ. കാശ് പോയതണ്ട എന്നിട്ട് പോയേ കാശ് പോയി. ലോറികളിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. പക്ഷെ വാളയാർ ചെക്ക് പോസ്റ്റ് പോലെ ഒന്നല്ല നോക്കാം. ഇനിയുണ്ട് നമുക്ക് അത്യാവശ്യം ദൂരം, അറൗണ്ട് ഒരു 4 hour ട്രാവൽ ചെയ്യാണ്ട്. എന്താണ് അതല്ല, മാമനോട് ചോദിച്ചോ, സാധാരണ എല്ലാ യാത്രയ്ക്കും വഴി തെറ്റിക്കല് നമ്മുടെ ഒരു ഗൂഗിൾ മാമൻ. ഇവിടെ നിന്നൊന്നും കുഴപ്പമില്ല. കുറച്ച് ദൂരോടെയൊക്കെ പോയിക്കോളും ഗൂഗിൾ മാമൻ. കുറച്ച് ദൂരോടെയൊക്കെ ഗൂഗിൾ മാമൻ ഇല്ലാതെ നമുക്ക് പോകാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് ഗൂഗിൾ മാമൻ്റെ ആവശ്യം വരുന്നത്. നിനക്കറിയില്ലേ, പീച്ചി ഡാമിൽ വരെ ഞങ്ങള് തെറ്റിച്ചു. പീച്ചി ഡാം ഇത്ര അടുത്താണ്. പീച്ചി ഡാമിൽ പോയിട്ട് ഞങ്ങൾ കുതിരാൻ 2 പ്രാവശ്യം കയറി ഇറങ്ങി തുറക്കത്തിന്റെ ഉള്ളിൽ കൂടെ. വഴി തെറ്റിയില്ലെങ്കിൽ അത് മോശമാണ്. ഊട്ടിക്ക് പോയിട്ട് മൈസൂര് പോയി തിരിച്ചൂട്ടി വന്ന് വീണ്ടും പോകുന്ന എന്തൊക്കെ ബഹളായിരുന്നു. സാമ്പാർ, ചട്നി, വട. ഏതാണ് സ്ഥലം? പേര് വെച്ച് ചേർക്കാൻ ചെറങ്ങര. എന്തൊരു സ്ഥലം വായിച്ചുമ്പോൾ സ്ഥലത്തിൻ്റെ ചെറങ്ങര ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെറങ്ങരയിലെത്തി. ചാലക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ദോശ കഴിക്കാൻ കയറി. അവൻ ദോശ കഴിക്കുന്ന എൻ്റെ വായിൽ വെള്ളം ഇറങ്ങും. നിനക്ക് വയറ് തന്നെ വരാണ്ട് നോക്കിക്കോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത നെയ് റോസ്റ്റ് വന്നു. അവളും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ചട്നി കാണിങ്ങനെ ഒരു ഇടി അവളുടെ വരുന്നുണ്ട്. തോന്നുന്നുണ്ട് മസാല ദോശ വരുന്നുണ്ട്. മസാല ദോശ അവിടെ കേട്ടോ. അവിടെ മസാല ദോശ ഉണ്ട്. പിന്നെ ഐശ്വര്യമായിട്ട് തുടങ്ങാറ്. പിന്നെ മെല്ലെ പരിപാടികൾ നോക്കട്ടെ. നല്ല ഇഷ്ടമുണ്ട്. ഇതാണ് കട, നമ്മൾ ദോശ കഴിച്ച കട. ഗോപാൽ ദോശ കോർണർ. നമ്മുടെ ചെറങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത്. കാർ അവിടെ കിടപ്പുണ്ട്. ചെറങ്ങരയിലെ സിഗ്നലിൻ്റെ തൊട്ടടുത്ത്. സിഗ്നൽ നിങ്ങളുടെ തിരിഞ്ഞു കഴിക്കണേ.